அம்மா நீங்க பாட்டியாக போறீங்க, ஆண் குழந்தை பிறக்க போகுது. எப்போன்னு சொல்ல முடியுமா? வர செப்டம்பர் மாசம், கரெக்டா சொல்றேன், 18-ஆம் தேதி வாக்கில. நட்சத்திரம் கார்த்திகை முக்கால், மிதுன லக்னம். நிஜமாவா? பெரியவங்க சொன்னா சொன்னதாங்க. அது சரி, என் புள்ள சூரிய நாராயண கிரகணம் எப்படி? உங்க புள்ள ரொம்ப அதிர்ஷ்டசாலி, தேவாம்சம் இருக்கு. இப்படி அபூர்வமான கிரக நிலை நான் பார்த்ததே இல்லை. பாசுரன், பாஸ்கரன், அர்க்கன், நாக்கிலே புதன், ஏதாவது சொன்னா அச்சிட்ட மாதிரி நடந்துடும். உங்க புள்ளைய கோயில வச்சு கும்பிடணும்மா. What is this nonsense? அம்மா சொல்லுங்கம்மா, என்னம்மா இதெல்லாம்? காலில் விழுந்து கேட்கிறேன். ஐயோ அப்படியெல்லாம் சொல்லாதப்பா, உனக்கு தெய்வாம்சம் உண்டு மோனே. ஆமா, பிரசனத்தில் அப்படிதான் தெரியுது. ஆ
and considering the balance of the advantage, as also every relevant aspect of the case, every relevant aspect of the case. It is my considered opinion that the proposal be declined. That's also. Yes. Surya, come up. Bullshit. Ella tholanju. 20 കോടി രൂപ. കമ്പനി സമാധാനം പറയണം. സർ, അപ്പീലിന്റെ കാര്യം. അപ്പീൽ തന്റെ ഒലക്ക. The legal opinion. Nothing could be done. നടന്നത് നടന്നു, ഇനിയിപ്പോ ഒലക്കെടുത്തിന് എന്താ കാര്യം? എടോ, നടന്നത് എന്തുകൊണ്ടാ? താൻ കാരണം, തന്റെ തോന്നിവാസം. യു ലേസി ലവ്സി. താൻ എന്താ കിടന്ന് ചലിക്കുന്നേ? പിന്നല്ലാതെ എന്റെ കരിയർ തുലഞ്ഞു. ഇനി എന്റെ പക്കൽ നിന്നും കമ്പനി ഈ തുക ഈടാക്കും. 20 കോടിയോ? ആ 20 പൂടെ ഉണ്ടോ തന്റെ കയ്യില്? തനിക്കറിയാമോ, ഹെഡ് ഓഫീസ് എന്റെ തൊലിയിരിക്കും, എന്നെ വെട്ടിമുറിക്കും. വെട്ടിമുറിക്കാൻ താൻ എന്താടോ ആടോ മാടോ പോത്തോ? തന്റെ ഇറച്ചി ആര് തിന്നോടോ? ചീമപ്പന്നി. ചൂണ്ടി സംസാരിക്കണം. കൈ ചൂണ്ടി സംസാരിക്കരുത്. സംസാരിച്ചാൽ സംസാരിക്കരുത്. സൗകര്യപ്പെട്ടില്ലെങ്കിലോ? I want to meet the duty officer. No, out. This is the security area. അന്യർക്ക് പ്രവേശനമില്ല. നിൽക്കൂ അവിടെ. നിൽക്കാൻ പറഞ്ഞില്ല. Hey, stop it. Who are you? എനിക്ക് ഡ്യൂട്ടി ഓഫീസർ കാണണം. Yes, I am the duty officer. എന്ത് വേണം? ഡൽഹിയിൽ നിന്നും 6:20 മദ്രാസിലേക്ക് തിരിക്കുന്ന IC-540 Airbus is going to be sabotaged. What? അതിനുള്ളിൽ ഒരു ബോംബ് പ്ലാന്റ് ചെയ്യാൻ പോകുന്നു സർ. തീവ്രവാദികളാണ് അതിനെ. ഇതാണ് അവരുടെ ഐഡന്റിറ്റി. നിങ്ങൾ ആരാണ്? ഇറ്റ്സ് ഹാർഡ്ലി 1 അവർ ഫോർ ദ ടേക്ക് ഓഫ്. ചോദിച്ചതിന് ഉത്തരം പറയൂ. ഇൻഫോം ദ എയർപോർട്ട് മാനേജർ ആൻഡ് സ്റ്റോപ്പ് ദ ഫ്ലൈറ്റ്. സമയം നഷ്ടപ്പെടുത്തിയാൽ നിങ്ങൾ ഒരു ദുരന്തത്തിന് ഉത്തരം പറയേണ്ടി വരും. മിസ്റ്റർ ഫെർണാണ്ടസ്. ഗെറ്റ് മീ ഡൽഹി ചാർട്ട്. Your attention please. G. Ramaswamy, Solicitor General. Justice Ananda Krishnan. Jacqueline Melissa, Ambassador to Indonesia. Muhammad Ali Khan, Ghazal Singer. Dr. Patodi, Cardiac Surgeon. Mrs. Patodi. James Anthony. Sophia John.
വിനയ് കുമാർ ഗുപ്ത, ജയരാമൻ, മിസ്റ്റർ ജോൺ, അലി ബർദ, എ മാൻ വിത്ത് ആൻ അബ്നോർമൽ ടീത്ത്. वो डिपार्चर हॉल में पहुंच चुकी है सर. योर अटेंशन प्लीज, पैसेंजर्स ट्रेवलिंग टू मद्रास बाय इंडियन एयरलाइंस फ्लाइट नंबर IC540 आर रिक्वेस्टेड टू काइंडली प्रोसीड फॉर सिक्योरिटी चेक. थैंक यू. कृपया ध्यान दीजिए, इंडियन एयरलाइंस की उड़ान IC540 से जो यात्री मद्रास जा रहे हैं उनसे निवेदन है कि कृपया सुरक्षा जांच करवाएं. धन्यवाद. मिस्टर, यस, रिमूव योर ग्लासेस, रिमूव योर ग्लासेस. क्या? आई सेड रिमूव योर ग्लासेस. हेज़ल, खबरदार, अगर आप लोगों ने जरा भी हरकत की तो मैं इस रिमोट कंट्रोल से बाहर खड़े हवाई जहाज को उस बम की मदद से उड़ा दूंगी जो सामान के साथ हवाई जहाज में पहुंच चुका है. Who are you? I will tell you. हम सब CRPR से, कलेक्शन ऑफ राइट पीपल फॉर द राइट कंट्री के मेंबर्स हैं और हमारा मकसद है तमाम हमख्याल लोगों को उस मुल्क में ले जाना जो खुदा ने उनके लिए मखसूस किया है. हमारा एक लीडर आमिर खाखा पुलिस की हिरासत में है, उसे आपको रिहा करना होगा वरना हवाई जहाज के टुकड़े गिनने मुश्किल हो जाएंगे DSP साहब. Get me movement control. India's timely intervention has averted a possible sabotage of the Indian Airlines flight IC540 from Delhi to Madras. The sketches given by Surya helped the security forces to identify the terrorists. One of them was shot dead, the girl committed suicide, and the third one has escaped with injuries. ഈ അട്ടിമറി ശ്രമത്തിന് പിന്നിലുള്ള ഉദ്ദേശം ഇനിയും വ്യക്തമല്ല. കേന്ദ്ര സിവിൽ ഏവിയേഷൻ മന്ത്രി സൂര്യനാരായണൻ അയച്ച ഒരു പ്രത്യേക സന്ദേശത്തിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും ഒരു ദേശീയ സമ്പത്തായി പ്രഖ്യാപിക്കുകയും ചെയ്തു. President George Bush of the United States of America has expressed anguish over the health of Mother Teresa. This is the British Broadcasting Corporation. Our correspondent reports from India about Vaikundha Surya Narayana Iyer, a person with extraordinary powers to see through the future. Rise slowly. Bend back. Feel your spine stretch. Up again. Press. Down till your head touches the floor. Up again. Breathe. Bend down again. Feel your back stretch. Chin up. Inhale. Down. Up again. Inhale as you rise. Bend back. Stomach muscles taut. Up again. Amla,
There is a call from PTI. Amala, Philip here. Mr. Surya mayittulla TV interview fix cheyirikkya. You are doing it. It's a pleasure, sir. What's the sensible light all the questions prepare in? Be careful. He's a moody chap. I certainly prepared. Mr. Surya, ഇതൊരു പ്ലസന്റ് സർപ്രൈസ് ആണ്. ഞാൻ പ്രതീക്ഷിച്ചത് അല്പം സീനിയറായ, ഐ മീൻ അല്പം നരയും കയ്യിലൊരു വടിയും വെറ്റിലെ പെട്ടിയൊക്കെ ഉള്ള ഒരു അപ്പുപനായിരുന്നല്ലേ. അതെ, പക്ഷേ നിരാശയില്ല. ഐ ലൈക്ക് യു ദ വേ യു ആർ. മിസ്റ്റർ സൂര്യ, നിങ്ങളിപ്പോ സെന്റർ സ്റ്റേജിലാണ്. ദേശീയ തലത്തിൽ മാത്രമല്ല പ്രശസ്തി, ലോക തലസ്ഥാനങ്ങളിലും നിങ്ങൾ അറിയപ്പെടുന്നു. നിങ്ങളുടെ ചിത്രങ്ങളില്ലാത്ത പത്രങ്ങളില്ല. ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇല്ല, ഒട്ടുമില്ല. വാസ്തവത്തിൽ എനിക്ക് ഭയമാണ്. ഭയമോ? അതെ, ആളുകൾ എന്നെ പിടിച്ച് ദൈവമാക്കി കളയുമോ എന്ന ഭയം. ഇത് അമിത വിനയമല്ലേ? അല്ല, എന്നെ എപ്പോഴും ശ്വാസം മുട്ടിക്കുന്ന ഒരു സത്യം. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ വരാനിരിക്കുന്ന സംഭവങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിയുന്നു? എനിക്കറിയില്ല. ചിലപ്പോ ചില മൂഡുകളിൽ, ചില പ്രത്യേക മാനസികാവസ്ഥകളിൽ. വെൽ, ഐ റിസീവ് ഇറ്റ്. സൂര്യ സാർ ആണല്ലോ. റിസീവ്? എന്ത് റിസീവ് ചെയ്യുന്നു? ദൃശ്യങ്ങൾ, വിഷ്വൽസ്, ഇമേജസ്, ടൈം, കളേഴ്സ്. ഈ അപൂർവമായ കഴിവ് എല്ലാവർക്കും ഇല്ലല്ലോ. ഇതൊരു വ്യക്തിയുടെ കഴിവല്ല. വിശന്നു വലഞ്ഞ സിംഹത്തിന്റെ വായിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മരണപ്പാച്ചിലിൽ മുന്നിൽ കണ്ട കുന്നിൽ നിന്നും ഒളിമ്പിക്സ് റെക്കോർഡ് തകർത്ത് അക്കരക്ക് ചാടി രക്ഷപ്പെട്ടവരുണ്ട്. ഒരിക്കൽ കൂടെ ചാടാൻ പറഞ്ഞാൽ കഴിഞ്ഞെന്ന് വരില്ല. ഇംപോസിബിൾ ഫീറ്റ്സ് ആർ സംടൈംസ് പോസിബിൾ. സമ്മതിക്കുന്നു സർ, നമ്മൾ സംസാരിച്ചു വരുന്നത് ഒരു സാധാരണ മനുഷ്യനെ കുറിച്ചല്ലോ. തുറന്നു പറയൂ സർ, ഇതിലെന്തെങ്കിലും ദൈവീകമായ? ലുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞു, അത്തരത്തിലുള്ള വിശേഷണങ്ങളൊന്നും വേണ്ട. നാളെ ഉച്ചയ്ക്ക് എന്റെ ഭാര്യ സാമ്പാർ ഉണ്ടാക്കുമോ തീയലുണ്ടാക്കുമോ എന്ന് ചോദിച്ചാൽ ഞാൻ എങ്ങനെ പറയും? അങ്ങനെ ഒരു സിദ്ധി എനിക്കില്ല. എല്ലാ കാര്യങ്ങളും കൃത്യമായി കൃത്യസമയത്ത് പറയാൻ എനിക്ക് കഴിയില്ല. പക്ഷേ ജനം മറിച്ചു പറഞ്ഞാൽ, നിങ്ങളിൽ ദൈവാംശം ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ നിഷേധിക്കും. അതുകൊണ്ട് കാര്യമില്ലല്ലോ സർ. സൂര്യനെ നോക്കി ചന്ദ്രനാണെന്ന് പറഞ്ഞാൽ ജനം വിശ്വസിക്കുമെന്ന് കരുതിയോ? മൈ ഡിയർ ഫ്രണ്ട്, വാട്ട് ആർ യു ട്രൈങ് ടു സേ? എന്നെ ദൈവമാക്കി തീർക്കാനുള്ള ശ്രമമാണോ? അയ്യോ അല്ല സർ, ദിസ് ഹാസ് ബീൻ എ വെരി ഇൻട്രസ്റ്റിംഗ് ഡിസ്കഷൻ. ഇനി പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ചോദ്യം. ഷൂട്ട്. നാളെ എന്ത് സംഭവിക്കും? സൂര്യൻ ഉദിക്കും, അസ്തമിക്കും. ദാറ്റ്സ് ഓൾ.